ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ പാടത്തൊരു വലയിട്ടിട്ടുണ്ട്. ഇവിടെ പായലായ കാരണം നമുക്ക് വള്ളം അങ്ങോട്ട് കയറ്റാൻ രക്ഷയില്ല. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് വല പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നല്ല വെള്ളമാണ് കേട്ടോ. മിക്കവാറും ഞാൻ മുങ്ങിപ്പോകാൻ സാധ്യത കാണുന്നുണ്ട്. കാണാമെന്ന് വിശ്വസിക്കുന്നു. ഒരു കരിമീൻ. അടുത്ത കരിമീൻ. അടുത്തത്. ഇവിടെ കുറച്ച് കൂടുതൽ കിടപ്പുണ്ട് കാര്യം കാണിച്ചു തരാം. കരിമീൻ 3 അടുത്ത കരിമീൻ. ഒരു വാഗ കിടപ്പുണ്ട്. വാഗ അവനാണ് ഈ മുടക്കുണ്ടാക്കിയത്. ഇനി കണ്ടിട്ട് നല്ല ശരിക്കും മുഴുത്ത കരിമീനൊന്നും കിട്ടിയല്ല. അടുത്തത്. കാരണം കൂടെയാണ്. പാത്രം മുങ്ങിപ്പോകാൻ ശ്രമിച്ചു. തീർന്നിരിക്കുകയാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ഒത്തിരി വല നിർമ്മിക്കുന്നതും മീൻ പിടിക്കുന്നതൊക്കെ വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണണം. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സഹായിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.